മാധ്യമ പ്രവർത്തകരുമായുള്ള മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടി തൽസമയം. വികസനം എന്താണ്? എല്ലാവരും വികസന സ്വാദറിയണം. കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളും വികസന സ്പർശമേകണം. ഇതിനാണ് നാം ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും നിങ്ങളുടെ മുമ്പിൽ ഇപ്പം ഞാൻ പോകുന്നില്ല. നടപ്പാക്കാൻ ശ്രമിച്ചത് അത്തരം കാര്യങ്ങളാണ്. അതിന് മാറ്റം സൃഷ്ടിക്കാനായിട്ടുണ്ട്, ഓരോ മേഖലയിലും മാറ്റം സൃഷ്ടിക്കാനായിട്ടുണ്ട്. നമ്മുടെ നാട് ഈ വന്ന മാറ്റത്തിലൂടെ മുന്നോട്ട് പോയാൽ ഭാവി കേരളത്തിൽ നമുക്ക് സൃഷ്ടിക്കാനാവുന്നത് വലിയ കഴിവുറ്റൊരു തലമുറയായിരിക്കും. അതാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ മാറ്റത്തിൻ്റെ പ്രത്യേകത. എല്ലാവർക്കും ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസം ലഭ്യമാവുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. അത് ഒരു ദിവാസ്വപ്നമല്ല എന്നിപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ അങ്ങനെ മാറിയിട്ടുണ്ട്. ആരോഗ്യരംഗത്ത് നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. കോവിഡിനെ നേരിട്ട അനുഭവം തന്നെ ലോകം നമ്മളെക്കാളും സമ്പത്തും സാങ്കേതിക വിദഗ്ധ്യവും ആരോഗ്യ വിദഗ്ധരും എല്ലാമുള്ള ഒരുപാട് രാഷ്ട്രങ്ങളുടെ ഒന്നാണ്. പക്ഷേ അത്തരം വികസിത രാഷ്ട്രങ്ങൾ പലതും കോവിഡിന് മുന്നിൽ വിറങ്ങലിച്ച് വീഴുന്നത് നമ്മൾ കണ്ടു. നമുക്ക് ഒരു പതർച്ചയും ഉണ്ടായില്ല. മാത്രമല്ല, ലോകത്തിന് മുന്നിൽ കോവിഡ് ബാധിതരെ മരണപ്പെട്ട കണക്ക് നോക്കിയാൽ അതിലേറ്റവും കുറഞ്ഞ നില കേരളത്തിൽ നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിക്കാത്തവർ നമ്മുടെ നാട്ടിൽ. അതിന് വേറൊരു സൈഡുണ്ട്. കാരണം കോവിഡ് വന്നേക്കാൻ സാധ്യതയുള്ളവരാണ് ഏറ്റവും കൂടുതൽ, ബാധിക്കാത്തവരായതുകൊണ്ട്. പക്ഷേ വലിയ തോതിൽ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും. മറ്റ് പലയിടത്തും സാധിക്കാത്ത കാര്യങ്ങളാണ് നമുക്കിവിടെ സാധിച്ചത്. നമ്മുടെ ഒരുമയും ഐക്യവും നാടിൻ്റെ പ്രത്യേകതയും ഒക്കെ അതിൽ ഏറ്റവും പ്രധാന ഘടകം തന്നെയാണ്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആരോഗ്യരംഗത്തിൻ്റെ ഇതിനെയൊക്കെ നേരിടാനുള്ള സജ്ജമാകലാണ്. അത് സാധിച്ചത് യഥാർത്ഥത്തിൽ ആർദ്ര മിഷനിലൂടെയാണ്. ഇത്തരത്തിലുള്ള നടപടികൾ, പല മാറ്റങ്ങൾ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നാം ചില പ്രഖ്യാപനങ്ങൾ ഇപ്പം തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖല എങ്ങനെ വേണം,